നോർത്ത് ഈസ്റ്റ് വിശേഷങ്ങളുമായി ജോസ് വണ്ടർലസ് ഒഡീസിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ മേഘാലയയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറെ നാളായി. അപ്പൊ നമ്മൾ മേഘാലയയിലെ ഫേമസ് ഷിലോങ്ങിലുള്ള കത്തീഡ്രൽ കാണാനായിട്ടാണ് പോണത്. അപ്പോൾ കത്തീഡ്രലിന്റെ കുറച്ച് ഭാഗങ്ങൾ, അതായത് പകൽ സമയങ്ങളിൽ ടൂറിസ്റ്റ് ഒക്കെ ഒരുപാട് വരുന്നതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സൺഡേ ഹോളി മാസമുള്ള സമയത്ത് പോയാൽ മാത്രമേ നമുക്ക് കുറച്ച് വീഡിയോസോ വിഷ്വൽസോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഷിലോങ്ങിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഇവിടെ തണുപ്പ് തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ സ്വെറ്ററും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വാം ക്ലോത്ത്സ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൺഡേ മാർക്കറ്റ് ഉണ്ട് അവിടെ. സൺഡേ മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് വാം ക്ലോത്തുകളൊക്കെ കിട്ടും. അതായത് റീസണബിളായിട്ട് നമുക്ക് കിട്ടും. അതായത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനൊക്കെയുള്ള ഐറ്റംസ് അല്ലാതെ നമ്മുടെ കയ്യിലുണ്ട്. വീട്ടിൽ ഉപയോഗിക്കാനൊക്കെയുള്ള വാം ക്ലോത്ത്സുകളൊക്കെ നമ്മൾ ഈ സൺഡേ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്. അതായത് പൈസ കുറവെന്ന് കുട്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ എപ്പോഴും ഇതാവുമല്ലോ. അപ്പോൾ ഈ എക്സ്പോർട്ട് റിജക്റ്റഡ് ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഐറ്റംസ് നമുക്ക് കിട്ടും. അത് സൺഡേ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അത് മേടിക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇന്ന് ഹോളി മാസം ഉണ്ട്. നമ്മൾ മാക്സിമം അത് അറ്റൻഡ് ചെയ്യാനുള്ള ശ്രമമുണ്ട്. കാരണം നമുക്ക് ഇവിടുന്ന് ഒരുപാട് ഡ്രൈവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഡ്രൈവിലാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെല്ലാവരും ഹോളി മാസം അറ്റൻഡ് ചെയ്ത് ഷോപ്പിംഗ് കഴിഞ്ഞ് വരാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഷോപ്പിംഗ് ആൻഡ് ഹോളി മാസമാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ നമുക്ക് ആ സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് പോവാം. ഇനി ഇവിടെ നമുക്കൊരു 3 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളോടൊപ്പം ചേരുക. ഇനിയിപ്പോൾ മേഘാലയയിൽ കൊടും തണുപ്പിൻ്റെ ദിനങ്ങളാണ്. അപ്പോൾ നമ്മളുടെ സമയം 9 മണിയായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേറ്റായിട്ട് സൺലൈറ്റ് വരുള്ളൂ. അതുപോലെ തന്നെ ഭയങ്കര നേരത്തെ ഇരുട്ടാകുകയും ചെയ്യും. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഇരുട്ടാകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ച് ഡേ ടൈം മാത്രമേ ഉണ്ടാവുള്ളൂ ഇനി നോർത്ത് ഈസ്റ്റിൽ. നമ്മളും ലേറ്റായി. കാണുന്ന ഇതാണ് ഈ പിങ്ക് കളറിലുള്ള ഫ്ലവറിനെയാണ് ചെറി ബ്ലോസം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ് ഷിലോങ്ങിൽ ഒരു ബിഗ്ഗസ്റ്റ് ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ചെറി ബ്ലോസം ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റോഡിലൊക്കെ പിങ്ക് കളർ ഫ്ലവർ വന്നു കഴിഞ്ഞു. ഇതൊരു ഭയങ്കര ഒരു ഫെസ്റ്റിവലാണ് ഇവിടുത്തെ. നമുക്കതും പങ്കെടുക്കാൻ ശ്രമിക്കാം. ടൂറിസ്റ്റ് വന്നിട്ട് മേഘാലയയില് ഉമിയാം ലേക്കിന്റെ വ്യൂ പോയിന്റ് ആണത്. എല്ലായിടത്തും നമ്മുടെ ഫ്ലവർ വന്നു തുടങ്ങി. ഈ പ്രാവശ്യം കുറച്ച് നേരത്തെയാണ് ഫ്ലവർ. ഇലകളും പോയിട്ട് നമ്മുടെ ഫ്ലവർ വരുന്നു. കേരളത്തിൽ നമുക്ക് ഇതുപോലൊരു ഫ്ലവർ ഉണ്ട്, ചക്കരാന്ത എന്ന് പറയും. അത് ഒരു വയലറ്റ് ഫ്ലവർ ആണ്. നമ്മുടെ മൂന്നാർ ഏരിയയിലൊക്കെ പോകുമ്പോൾ മൂന്നാറിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ റോഡിന്റെ 2 സൈഡിലും കാണാൻ പറ്റും ചക്കരാന്ത ഫ്ലവേഴ്സ് കമ്മിങ് ഫ്രം ഇംഗ്ലണ്ട്. ഇത് ചെറി ബ്ലോസം ചെറി ട്രീ നിന്ന് വരുന്നതാണ്. ഇതിനും അതുപോലെ തന്നെയാണ്. ഏതാണ്ട് സിമിലാരിറ്റി ഉണ്ട്. അധികം ഇലകളെല്ലാം പോയിട്ട് ഓൺലി ഫ്ലവർ, ട്രീയിൽ ഫ്ലവർ മാത്രമേ ഉള്ളൂ.